പ്രിയ സ്നേഹിത, ഞാൻ ആരാണ് നിന്നെ വിധിക്കാൻ? ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത് ക്രിസ്തുനാഥനെ വിധിക്കുന്ന യഹൂദരെയാണ്. പിശാച് ബാധിതൻ എന്ന് പറഞ്ഞാണ് യഹൂദർ യേശുവിനെ വിധിക്കുന്നത്. ആ വിധിയിൽ അവർ കല്ലെറിയാൻ വരെ മുതിരുന്നു. എൻ്റെ ചിന്ത ഇത്രയുള്ളൂ: ഞാൻ ആരാണ് മറ്റുള്ളവരെ വിധിക്കാൻ? എനിക്കെന്ത് അർഹതയാണുള്ളത് എൻ്റെ കൂടെയുള്ളവരെ വിധിക്കാൻ? സ്നേഹം നിറഞ്ഞവരെ, ഈ നോമ്പുകാലത്ത് നാം ചിന്തിക്കേണ്ടത് ഇതുതന്നെയാണ്: ഞാൻ ആരാണ് മറ്റുള്ളവരെ വിധിക്കാൻ? ക്രിസ്തുനാഥൻ തന്നെ നമുക്കൊരു നല്ല മാതൃക നൽകുന്നുണ്ട്.